ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോऽപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിചേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര തുഷ്ടാവ ദൃഷ്ടിമകരന്ദരസം ഭവന്തം. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോऽപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിചേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര തുഷ്ടാവ ദൃഷ്ടിമകരന്ദരസം ഭവന്തം. ശൗരിഹി തു എന്നാണ്. വസുദേവരാകട്ടെ. ശൗരിഹി തു വസുദേവരാകട്ടെ ധീരമുനിമണ്ഡലചേതസ അപി ദൂരസ്ഥിതം വപു എന്ന് പറയണു. ധീരമുനിമണ്ഡലചേതസ അപി ദൂരസ്ഥിതം വപു എന്ന് പറയുമ്പോൾ മഹാത്മാക്കളായിട്ടുള്ള മഹർഷിമാർ, ആ മഹർഷിമാരുടെ മനസ്സുകൾക്ക് പോലും വളരെയധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂരപ്പ, അവിടുത്തെ ആ സുന്ദര ശരീരം എന്നാണ്. ധീരമുനിമണ്ഡലചേതസ അപി ദൂരസ്ഥിതം എന്ന് പറയുമ്പോൾ മഹാത്മാക്കളായിട്ടുള്ള മഹർഷിമാരുടെ മനസ്സുകൾക്ക് പോലും വളരെയധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ആ സുന്ദര ശരീരം. അപ്പോൾ ശൗരി തു ധീരമുനിമണ്ഡലചേതസ അപി ദൂരസ്ഥിതം വപു എന്ന് പറയുമ്പോൾ വസുദേവരാകട്ടെ മഹാത്മാക്കളായിട്ടുള്ള മഹർഷിമാരുടെ മനസ്സുകൾക്ക് പോലും വളരെയധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂരപ്പ, അവിടുത്തെ ആ സുന്ദര ശരീരം നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ എന്ന് പറയണു. നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ, ഗുരുവായൂരപ്പ സ്വന്തം കണ്ണുകൾ കൊണ്ട് അങ്ങനെ കണ്ടിട്ട് എന്നാണ്. നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ എന്ന് പറയുമ്പോൾ സ്വന്തം കണ്ണുകളെ കൊണ്ട് കണ്ടിട്ട്. അപ്പം ശൗരി തു ധീരമുനിമണ്ഡലചേതസ അപി ദൂരസ്ഥിതം വപു നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ എന്നാണ്. വസുദേവരാകട്ടെ മഹാത്മാക്കളായിട്ടുള്ള മഹർഷിമാരുടെ മനസ്സുകൾക്ക് പോലും വളരെയധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന എന്നാണ്. ദൂരസ്ഥിതം വപു എന്ന് പറയുമ്പോൾ വളരെയധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂരപ്പ, അവിടുത്തെ ആ സുന്ദര ശരീരം വപു എന്ന് പറയുമ്പോൾ സുന്ദര വിഗ്രഹം നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ, സ്വന്തം കണ്ണുകൾ കൊണ്ട് ഇത്ര അടുത്തിങ്ങനെ കണ്ടിട്ട് എന്നാണ്. നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ, സ്വന്തം കണ്ണുകൾ കൊണ്ട് ഇത്ര അടുത്ത് കണ്ടിട്ട്. മഹർഷിമാർക്ക് പോലും ബുദ്ധിമുട്ടാണ് ഗുരുവായൂരപ്പനെ ഇത്ര അടുത്ത് കാണാൻ. അങ്ങനെയുള്ള ഗുരുവായൂരപ്പനെയാണ് വസുദേവർ തൊട്ടടുത്തങ്ങനെ കാണുകയാണ്. അപ്പോൾ പിന്നെ പറയണു ദൃഷ്ടിമകരന്ദരസം ഭവന്തം എന്ന് പറയണു. ദൃഷ്ടിമകരന്ദരസം എന്നൊക്കെ പറയുമ്പോൾ കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന അങ്ങയെ എന്നാണ്. ദൃഷ്ടിമകരന്ദരസം ഭവന്തം എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പ കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന
അങ്ങയെ ദൃഷ്ടിമകരന്ദരസംഭവന്തം നേത്രങ്ങളാകുന്ന അല്ലെങ്കിൽ കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന ഭവന്തം ഗുരുവായൂരപ്പ അങ്ങയെ ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര എന്ന് പറയുമ്പോൾ ആനന്ദം കൊണ്ടുണ്ടായ കണ്ണുനീർ, രോമാഞ്ചം, ഗദ്ഗദം, തൊണ്ടയിൽ ഗദ്ഗദം എന്നിവയോടുകൂടി തുഷ്ടാവ എന്ന് പറയണു, സ്തുതിച്ചു. അപ്പോൾ ആനന്ദബാഷ്പ പുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ എന്നാണ്. ദൃഷ്ടിമകരന്ദരസംഭവന്തം ആനന്ദബാഷ്പ പുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ എന്നാണ്. കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന അങ്ങയെ, ദൃഷ്ടിമകരന്ദരസംഭവന്തം അങ്ങയെ ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ. ആനന്ദം കൊണ്ടുണ്ടായ കണ്ണുനീർ, രോമാഞ്ചം, തൊണ്ടയിൽ ഗദ്ഗദം എന്നിവയോട് കൂടി സ്തുതിച്ചു. അപ്പോൾ ദൃഷ്ടിമകരന്ദരസംഭവന്തം ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ എന്ന് പറയുമ്പോൾ കണ്ണുകൾക്ക് തേനായി പ്രകാശിക്കുന്ന അങ്ങയെ, കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് എന്നുണ്ട്. കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേന് വലിയ ഇഷ്ടമാണ്. അതാണ് കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന ഗുരുവായൂരപ്പ അങ്ങയെ ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ. ആനന്ദം കൊണ്ടുണ്ടായ കണ്ണുനീർ, രോമാഞ്ചം, ഗദ്ഗദം എന്നിവയോടുകൂടി സ്തുതിച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി പറയുമ്പോൾ ശൗരി തു ധീരമുനിമണ്ഡല ചേതസ അപി ദൂരസ്ഥിതം വപു നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ എന്ന് പറയണു. വസുദേവരാകട്ടെ മഹാത്മാക്കളായ മഹർഷിമാർക്ക് പോലും വളരെയധികം ദൂരെ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂരപ്പ അങ്ങയുടെ ആ സുന്ദര വിഗ്രഹം നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ സ്വന്തം കണ്ണുകളെ കൊണ്ട് ഇത്ര അടുത്ത് കണ്ടിട്ട്, നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ സ്വന്തം കണ്ണുകളെ കൊണ്ട് ഇത്ര അടുത്ത് കണ്ടിട്ട് ദൃഷ്ടിമകരന്ദരസം ഭവന്തം ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ. നേത്രങ്ങളാകുന്ന അല്ലെങ്കിൽ കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന അങ്ങയെ എന്നാണ്. ദൃഷ്ടിമകരന്ദരസം ഭവന്തം എന്നാണ് പറയണത്. കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന അങ്ങയെ ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്ര തുഷ്ടാവ. ആനന്ദം കൊണ്ടുണ്ടായ കണ്ണുനീർ, രോമാഞ്ചം, തൊണ്ടയിൽ ഗദ്ഗദം എന്നിവയോട് കൂടി സ്തുതിച്ചു. വസുദേവർക്ക് ഭക്തി കൊണ്ടുണ്ടായ പരമാനന്ദ തള്ളിച്ച ഭക്തിയുടെ ലക്ഷണങ്ങളാണ് കണ്ണുകളിൽ കണ്ണുനീർ, ശരീരം മുഴുവൻ രോമാഞ്ചം, തൊണ്ട ഇടറിയിട്ട് സ്തുതിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവ. ഇപ്രകാരമൊക്കെയാണെങ്കിലും ഗുരുവായൂരപ്പ അങ്ങയുടെ പിതാവാകാൻ അത്രയും സുകൃതം ചെയ്ത വസുദേവർ അങ്ങയെ സ്തുതിക്കുന്നു. ദേവപ്രസീദ പരപൂരുഷ താപവല്ലീ നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ.
ഖേദാനപാകുരു കൃപാഗുരുഭിः കടാക്ഷൈ ഇത്യാദി തേന മുദിതേന ചിരം നുതോ ഭൂ. ദേവപ്രസീദ പരപൂരുഷ താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭിः കടാക്ഷൈ ഇത്യാദി തേന മുദിതേന ചിരം നുതോ ഭൂ. ഹേ ദേവ, പരപൂരുഷ എന്നൊക്കെ സംബോധന. അല്ലയോ പ്രകാശസ്വരൂപിയായ ഗുരുവായൂരപ്പ, ബ്രഹ്മസ്വരൂപിയായ ഗുരുവായൂരപ്പ എന്നൊക്കെയാണ്. പരമപുരുഷ എന്നൊക്കെയാണ് സംബോധന, ഗംഭീരങ്ങളായ സംബോധനകൾ. ഹേ ദേവ പരപൂരുഷ എന്നൊക്കെയാണ്. പരപൂരുഷ അതായത് സാക്ഷാൽ പരബ്രഹ്മം എന്നാണ്. അപ്പോൾ അല്ലയോ പ്രകാശസ്വരൂപിയായ ഗുരുവായൂരപ്പ, ബ്രഹ്മസ്വരൂപിയായ ഗുരുവായൂരപ്പ, താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ എന്ന് പറയണു. താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ എന്ന് പറയുമ്പോൾ താപങ്ങളാകുന്ന, അതായത് ദുഃഖങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന, കണ്ണുകളുടെ ലീല കൊണ്ട് ശോഭിക്കുന്നവനായ എന്നൊക്കെയാണ്. താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ എന്നൊക്കെ പറയുമ്പോൾ താപങ്ങളാകുന്ന വള്ളികളെ, താപവല്ലി നിർലൂനിദാത്ര സമനേത്ര എന്നൊക്കെ പറയുമ്പോൾ താപങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന, കണ്ണുകളുടെ ലീലകൾ കൊണ്ട് ശോഭിക്കുന്ന. അപ്പോൾ ദേവ, ഹേ ദേവ പരമപൂരുഷ, പരപൂരുഷ, താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ, താപങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന, കണ്ണുകളുടെ ലീലകൾ കൊണ്ട് ശോഭിക്കുന്ന ഗുരുവായൂരപ്പ, അവിടുന്ന് കൃപാഗുരുഭിः കടാക്ഷൈഃ ഖേദാൻ അപാകുരു. കൃപാഗുരുഭിः കടാക്ഷൈഃ ഖേദാൻ അപാകുരു. അങ്ങയുടെ കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട് എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും അപാകുരു നശിപ്പിക്കണമേ. കൃപാഗുരുഭിः കടാക്ഷൈഃ ഖേദാൻ അപാകുരു. ഗുരുവായൂരപ്പ, അങ്ങയുടെ കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട് എൻ്റെ ദുഃഖങ്ങളെ നശിപ്പിക്കണമേ. ഇത്യാദി മുദിതേന തേന ചിരം നുത അഭൂഹു എന്നാണ്. ഇത്യാദി മുദിതേന തേന ചിരം നുത അഭൂ. ഇത്യാദി തേന മുദിതേന ചിരം നുതോഭൂ എന്നാണ് ശ്ലോകത്തിൽ. ഇത്യാദി മുദിതേന തേന ചിരം നുത അഭൂഹു എന്നാണ്. ഇപ്രകാരം അത്യധികം സന്തോഷിച്ച അദ്ദേഹത്തിനാൽ, അതായത് വസുദേവരാൽ വളരെ വളരെ നേരം ഗുരുവായൂരപ്പ അങ്ങ് സ്തുതിക്കപ്പെട്ടു. അപ്പോൾ താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ,
താപങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന കണ്ണുകളുടെ ലീലകൾ കൊണ്ട് ശോഭിക്കുന്ന ഗുരുവായൂരപ്പ പ്രസീദ പ്രസീദ, പ്രസാദിക്കണമേ പ്രസാദിക്കണമേ. താപവല്ലീ നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ, താപങ്ങളാകുന്ന വള്ളികളെ, ഭക്തന്മാരുടെ താപങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന കണ്ണുകളുടെ ലീല കൊണ്ട് ശോഭിക്കുന്ന ഗുരുവായൂരപ്പ പ്രസീദ പ്രസീദ, പ്രസാദിക്കണമേ പ്രസാദിക്കണമേ. കൃപാഗുരുഭി കടാക്ഷൈഹി ഖേദാൻ അപാകുരു, അവിടുത്തെ കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട് എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കണമേ. ഇപ്രകാരം വളരെയധികം സന്തോഷിച്ച വസുദേവരാൽ ഗുരുവായൂരപ്പ അവിടുന്ന് വളരെ നേരം സ്തുതിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഇത്യാദി മുദിതേന തേന ചിരം നുത അഭൂഹു എന്നാണ്. ഇപ്രകാരം വളരെയധികം സന്തോഷിച്ച വസുദേവരാൽ ഗുരുവായൂരപ്പ അവിടുന്ന് ചിരം നുത അഭു, വളരെ നേരം സ്തുതിക്കപ്പെട്ടു. ഒരു പ്രാവശ്യം കൂടി പറയാം. ഹേ ദേവ പരപൂരുഷ, അല്ലയോ പ്രകാശസ്വരൂപിയായ ബ്രഹ്മസ്വരൂപിയായ ഗുരുവായൂരപ്പ, താപവല്ലീ നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ, ഭക്തന്മാരുടെ താപങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന കണ്ണുകളുടെ ലീല കൊണ്ട് ശോഭിക്കുന്ന കണ്ണുകളുടെ ലീല കൊണ്ട് ശോഭിക്കുന്നവനായും ഇരിക്കുന്ന എന്നൊക്കെ പറയാം. താപവല്ലീ നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ, ഭക്തന്മാരുടെ താപങ്ങളാകുന്ന വള്ളികളെ ഛേദിക്കുന്നതിനുള്ള വെട്ടുകത്തി പോലെ ശോഭിക്കുന്ന കണ്ണുകളുടെ ലീല കൊണ്ട് ശോഭിക്കുന്ന ഗുരുവായൂരപ്പ പ്രസീദ പ്രസീദ, പ്രസാദിക്കണമേ പ്രസാദിക്കണമേ. കൃപാഗുരുഭി കടാക്ഷൈഹി ഖേദാൻ അപാകുരു, അങ്ങയുടെ കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട് എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കണമേ. ഖേദാൻ അപാകുരു, എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കണമേ. ഇത്യാദി മുദിതേന തേന ചിരം നുത അഭൂഹു, ഇപ്രകാരം അത്യധികം സന്തോഷിച്ച അദ്ദേഹത്തിനാൽ, അതായത് വസുദേവരാൽ ഗുരുവായൂരപ്പ അവിടുന്ന് വളരെ നേരം സ്തുതിക്കപ്പെട്ടു. ഇത്യാദി മുദിതേന തേന ചിരം നുത അഭൂഹു, ഇപ്രകാരം വളരെയധികം സന്തോഷിച്ച വസുദേവരാൽ ഗുരുവായൂരപ്പ അവിടുന്ന് വളരെ നേരം സ്തുതിക്കപ്പെട്ടു. അപ്പോൾ കണ്ണുകളാകുന്ന വണ്ടുകൾക്ക് തേനായി പ്രകാശിക്കുന്ന അങ്ങയെ ഗുരുവായൂരപ്പ ആനന്ദത്തള്ളിച്ച കൊണ്ടുണ്ടായ കണ്ണുനീർ, രോമാഞ്ചം, തൊണ്ടയിൽ ഗദ്ഗദം എന്നിവയോടുകൂടി വസുദേവർ സ്തുതിച്ചു എന്ന് 5-ാം ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി 6-ാം ശ്ലോകം വസുദേവരുടെ സ്തുതിയാണ്. കണ്ണൻ്റെ ഓടക്കുഴൽ നാദം കേട്ടപ്പോൾ ഗോപസ്ത്രീകൾ ഭർത്താവിനെ മറന്നു. 6-ാം ശ്ലോകത്തിൽ പരപൂരുഷ എന്നൊരു സംബോധന, അതായത് പരമപൂരുഷ എന്നുള്ള സംബോധന. അപ്പോൾ
കണ്ണൻ്റെ ഓടക്കുഴൽ നാദം കേട്ടപ്പോൾ ഗോപസ്ത്രീകൾ ഭർത്താവിനെ മറന്നു, കുട്ടികളെ മറന്നു, സ്വന്തം ഗൃഹത്തെ മറന്നു. എല്ലാം മറന്ന് ഓടിപ്പോയത് പരപുരുഷൻ്റെ അടുത്തേക്കല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ്. പരമപുരുഷൻ്റെ അടുത്തേക്കാണ് പരമഭക്തകളായ ഗോപസ്ത്രീകൾ ഓടിപ്പോയത്. അതായത് ഗുരുവായൂരപ്പ, പരമപുരുഷനായ അങ്ങയുടെ അടുത്തേക്കാണ് പാവങ്ങൾ ഓടിക്കിതച്ച് എത്തിയത്. എല്ലാ ഗോപസ്ത്രീകളുടെയും ഹൃദയങ്ങളിൽ അന്തര്യാമിയായി വർത്തിക്കുന്ന ഒരേ ഒരു ഈശ്വരൻ, അതായത് ഗുരുവായൂരപ്പ, അവിടുന്ന് തന്നെ. അങ്ങയുടെ അടുത്തേക്കാണ് ഗോപസ്ത്രീകൾ ഓടിക്കിതച്ച് എത്തിയത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പാതിവ്രത്യഭംഗം ഉണ്ടാകുന്നത്? പരപുരുഷനല്ല, പരമപുരുഷൻ്റെ അടുത്താണ് ഗോപസ്ത്രീകൾ എത്തിയത്. അപ്പോൾ എങ്ങനെയാണ് ഗോപസ്ത്രീകൾക്ക് പാതിവ്രത്യഭംഗം ഉണ്ടാകുന്നത്? അപ്പോൾ ഗോപസ്ത്രീകൾ പരമപുരുഷനായ അങ്ങയുടെ കൂടെ പല വിധത്തിലുള്ള ലീലകൾ ആടിയെങ്കിലും തികച്ചും പതിവ്രതകളാണല്ലോ.